കരയിലും കടലിലും ഇറങ്ങാനും പറന്നുയരാനും സാധിക്കുന്ന വിമാനങ്ങൾ ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണ് അമേരിക്കൻ വ്യോമസേന എന്ന റിപ്പോർട്ടുകൾ. ഭാവിയിലെ സംഘർഷങ്ങളിൽ ഇത്തരം വിമാനങ്ങൾക്കുള്ള തന്ത്രപ്രധാന സാധ്യത കണക്കിലെടുത്താണ് നീക്കം. അമേരിക്കൻ വ്യോമസേനയിലെ MC-130J വിമാനങ്ങളിൽ അടുത്ത വർഷത്തോടെ ഈ സംവിധാനം കൂടി കൂട്ടിച്ചേർക്കാനാണ് ശ്രമമെന്ന് എയർഫോഴ്സ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡിലെ കമാൻഡർ പറഞ്ഞു. അടുത്ത വർഷം December 31 മുൻപായി കരയിലും കടലിലും പറന്നിറങ്ങാനും പറന്നുയരാനും സാധിക്കുന്ന വിമാനങ്ങളുടെ പരീക്ഷണം നടക്കുമെന്ന് അമേരിക്കൻ വ്യോമസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സമുദ്രത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ നടത്തുന്ന സൈനിക നീക്കങ്ങൾക്ക് അമേരിക്കൻ വ്യോമസേനയ്ക്ക് മേൽക്കൈ നൽകുന്നതാകും പുതിയ നീക്കം. പസഫിക് സമുദ്രത്തിൽ ചൈനീസ് വെല്ലുവിളി മറികടന്നുകൊണ്ട് അധീശത്വം ഉറപ്പിക്കാനുള്ള ശ്രമം അമേരിക്ക ഏറെക്കാലമായി തുടരുന്നുണ്ട്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ വലിയ സൈനിക താവളങ്ങൾ ഉണ്ടെങ്കിലും മേഖലയിലെ ചെറു ദ്വീപുകളിലെ ചെറു സൈനിക താവളങ്ങൾക്ക് ഈ യുദ്ധ സാഹചര്യത്തിലെ ആക്രമണങ്ങളെ അതിജീവിക്കാനുള്ള ശേഷി കുറവാണ്. ഈ കുറവ് പരിഹരിക്കുക ലക്ഷ്യമിട്ടാണ് അമേരിക്കയുടെ പുതിയ നീക്കമെന്ന് കരുതപ്പെടുന്നു. കരയിലും കടലിലും ഇറങ്ങാനും പറന്നുയരാനും സാധിക്കുന്ന സൈനിക വിമാനങ്ങൾ അമേരിക്കൻ സൈന്യത്തിന് പുതുമയല്ല. 1960 തന്നെ അമേരിക്കൻ നാവികസേനയ്ക്ക് വേണ്ടി ലോക്ക്ഹീഡ് മാർട്ടിൻ ഹെർക്കുലീസ് ആംഫിബിയൻ വിമാനങ്ങൾ നിർമ്മിച്ചു നൽകിയിരുന്നു. യുദ്ധമേഖലകളേക്കാൾ രക്ഷാപ്രവർത്തനത്തിനും അഗ്നിശമന ദൌത്യങ്ങൾക്കും എല്ലാമാണ് ഈ വിമാനങ്ങളെ കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. കരയിലും വെള്ളത്തിലും ഉപയോഗിക്കാൻ ശേഷിയുള്ള ഒരു വിമാനം പോലും നിലവിൽ അമേരിക്കൻ സൈന്യത്തിന്റെ പക്കലില്ല. അതേസമയം ജപ്പാൻ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ പക്കൽ ഇത്തരം വിമാനങ്ങൾ ഉണ്ടുതാനും. യുദ്ധ സാഹചര്യം നേരിടേണ്ടി വന്നാൽ ഇൻഡോ പസഫിക് മേഖലയിൽ എങ്ങനെയെല്ലാം പ്രതികരിക്കാനാവും എന്നതിനെക്കുറിച്ച് അമേരിക്കൻ കര നാവിക വ്യോമസേനകൾ അടുത്ത കുറച്ചു വർഷങ്ങളായി കാര്യമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വിമാനങ്ങളിൽ സുരക്ഷിതമായി കടലിൽ ഇറക്കാവുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തുക എന്നതിനെക്കുറിച്ചും ഗവേഷണങ്ങൾ നടക്കുന്നു. ചരക്കുനീക്കത്തിനു പുറമെ അതിവേഗത്തിൽ സൈനികരെ വിന്യസിക്കാനും ഇത്തരം വിമാനങ്ങൾ കൊണ്ട് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോക്ക്ഹീഡ്സിന്റെ C-113 ഹെർക്കുലീസ് വിമാനങ്ങളിൽ ഇത്തരം സംവിധാനം ഏർപ്പെടുത്താനാണ് സാധ്യത. എത്ര വിമാനങ്ങൾ കരയിലും വെള്ളത്തിലും ഉപയോഗിക്കാവുന്ന തരത്തിലേക്ക് മാറ്റുമെന്നത് സംബന്ധിച്ചും വ്യക്തതയില്ല. ഇന്റർനാഷണൽ ഡെസ്ക്, കേരള കൗമുദി.